സിറ്റി ക്രിയേഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സിമ്പിൾ സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൊട്ടാറ്റോ ഫിംഗർ എന്ന് പറയുന്ന ഒരു സിമ്പിൾ സ്നാക്സ് എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റവ ഒരു അരക്കപ്പ് എടുക്കുക. മീഡിയം സൈസ് 3 ഉരുളക്കിഴങ്ങ്, കുറച്ച് മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, ഇത് 2 അരിഞ്ഞത്, 1/2 സ്പൂണ് നല്ല ജീരകം, 1/2 സ്പൂണ് ഗരം മസാല, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി. അടുത്തത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഇത് 2 കൂടെ ചതച്ചത് 1 സ്പൂണ് മതി. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, 2 കോഴിമുട്ട, റസ്ക് പൊടി ഒരു 1/2 കപ്പ്. ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുക. ആ വെള്ളം തിളച്ച് വരുമ്പോൾ 1/2 കപ്പ് റവ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് സെറ്റാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ലപോലെ പുഴുങ്ങി ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാലയുടെ പൊടിയാണ്, ഇത് വലിയ ജീരകത്തിൻ്റെ പൊടി, ഇതും എല്ലാം 4 കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ച മുളക് കൂടി ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ ശരിക്കും പിടിക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയ ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിലോട്ട് ഇത് ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുക്കുക. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. അത് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ 2 മുട്ട എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് മുക്കിയിട്ട് റസ്ക് പൊടിയിൽ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയതിന് ശേഷം ചൂടായ എണ്ണയിലോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ തീ നല്ല ഹൈ ഫ്ലെയിമിൽ കത്തിക്കൊണ്ടിരിക്കണം. ഏകദേശം 1 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം പെട്ടെന്ന് ഇത് നിറം മാറിയിട്ട് വരും. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് തീ ഇട്ടിട്ടുള്ളത്. 1 മിനിറ്റ് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഏകദേശം കോരിയെടുക്കാനാവും. കോരിയിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പൊട്ടാറ്റോ ഫിംഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നന്ദി, നമസ്കാരം.